ഇന്ന് റവ കേസരിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള റവ കേസരി. ഇത് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. 1/2 കപ്പ് നെയ്യാണ് ഞാനിപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. 1/2 കപ്പ് റവ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ 1/2 കപ്പ് നെയ്യിൽ നിന്നാണ് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിലേക്കൊന്ന് വറുത്ത് കോരാം. ഇനി ബാക്കിയുള്ള നെയ്യ് കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനുവേണ്ടി ഞാൻ 1/2 കപ്പ് നെയ്യാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നെയ്യുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഈ നെയ്യിലേക്ക് ഞാൻ 1/2 കപ്പ് തന്നെ റവ കൂടി ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. 1-2 മിനിറ്റ് ഒന്ന് നെയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ 1/2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1/2 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഈ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഒരൽപ്പം ഫുഡ് കളർ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ യെല്ലോ കളറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ആ ചൂടുവെള്ളം ഈ റവയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ വെള്ളം വറ്റി വന്ന സമയത്ത് 1/2 കപ്പ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. 1/2 കപ്പിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റി നെയ്യ് ഒന്ന് തെളിഞ്ഞ് നമ്മുടെ പാനിൽ നിന്നൊന്ന് വിട്ട് വരുന്ന ഒരു പരുവം, ആ ടൈമാകുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ പാനിൽ നിന്ന് വിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നുള്ള ഒരു കേസരിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു.